ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനമായി യൂട്യൂബിലൂടെ നിങ്ങളുടെ അടുക്കലേക്ക് വരുവാൻ സർവശക്തനായ ദൈവം ഞങ്ങൾക്ക് തരുന്ന ഈ വലിയ പദവി ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ മെസ്സേജുകളെല്ലാം നിങ്ങൾക്ക് വളരെ അനുഗ്രഹമാകുന്നു എന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് യൂട്യൂബിൽ എല്ലാ സൺഡേസും ലൈവ് സർവീസുണ്ട്. ഇത് കൂടാതെ എല്ലാ ബുധനാഴ്ചകളിലും വൈകിട്ട് 8 മണിക്ക് സൂമിൽ നല്ല ബൈബിൾ സ്റ്റഡി തരുന്നുണ്ട്. പ്രത്യേകിച്ച് ജാൻവരി മുതൽ എടുക്കുന്ന സബ്ജക്റ്റ് ദൈവരാജ്യം എന്നുള്ള വലിയൊരു സബ്ജക്റ്റാണ്. യേശു കർത്താവ് വന്നത് സ്വർഗത്തെ കൊണ്ടുപോകാനോ സ്വർഗം പ്രസംഗിക്കാനോ ഒന്നുമല്ല. യേശു കർത്താവ് സ്വർഗത്തിനെ കുറിച്ച് പറഞ്ഞിട്ടേ ഇല്ല. യേശു കർത്താവിൻ്റെ ഒരൊറ്റ സബ്ജക്റ്റ് ദൈവരാജ്യം എന്നുള്ളൊരു വിഷയമായിരുന്നു. അപ്പോൾ എന്താണ് ദൈവരാജ്യം? യേശു കർത്താവ് ദൈവരാജ്യം പ്രസംഗിച്ചു. അപ്പോൾ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് കേൾക്കേണ്ടത് കേൾക്കാതെ ആവശ്യമില്ല അതെല്ലാം കേട്ടിട്ട് വെറുതെ ഒരു വിശ്വാസി എന്ന് പറഞ്ഞ് നമ്മൾ നടക്കുകയാണ്. അപ്പോൾ ആ ക്ലാസ് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് ഇത്, എത്ര കാലം എവിടെയായിരുന്നു അല്ലേ? രുചിച്ച് നോക്കിയ വീഞ്ഞിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ഇത് ഇവിടെ ഒളിച്ചു വെച്ചിരിക്കുകയായിരുന്നു. നിങ്ങൾക്ക് അറിയണമെങ്കിൽ എല്ലാ മീറ്റിങ്ങുകളിലും നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായിട്ടും മറ്റുള്ള മീറ്റിങ്ങുകൾ എവിടെയാണ് എന്ന് ചോദിക്കുന്നവരുണ്ട്. എറണാകുളത്തുണ്ട്, തൃശ്ശൂരുണ്ട്, തിരുവനന്തപുരത്തുണ്ട്. അപ്പോൾ ഏതൊക്കെ ദിവസങ്ങളാണെന്ന് പ്രയർ ലൈൻ ചോദിച്ചു കഴിഞ്ഞാൽ അവർ വിളിച്ച് പറയുന്നതായിരിക്കും. ഏതായാലും റെഗുലറായിട്ടുള്ള ഒരു സർവീസ് ഇപ്പോൾ ഇല്ല. പ്രത്യേകിച്ച് ഹോളിൻ്റെ അവൈലബിലിറ്റിയും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ടാണ്. പിന്നെ അതുമല്ല, ഞാൻ തന്നെ വേണമെന്നതിന് എല്ലാ സ്ഥലത്തേക്ക് ഓടാൻ അതും കൂടെ കണക്കാക്കിയിട്ടാണ്. ഏതായാലും വചനം ശ്രദ്ധിക്കുക. നമ്മളെ നമ്മൾ ആക്കുന്നത് ഈ വചനമാണ്. തീർച്ചയായിട്ടും ഇതൊരു ബ്ലെസ്സിങ് ആകട്ടെ. താങ്ക് യു. അപ്പോൾ എന്താ മനസ്സിലായത്? ജീവിച്ചിരിക്കുന്നവർക്കാണ് പ്രശ്നം. അപ്പോൾ ഇതിൽ എഴുതിയിരിക്കുന്നത് നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യവന്മാർ, അവർ നിന്നെ നിത്യം സ്തുതിച്ചുകൊണ്ടിരിക്കും. 5-ാമത്തെ വാക്യത്തിൽ പറഞ്ഞു, ദേ ഫൈൻഡ് ദേ സ്ട്രെങ്ത് ഇൻ യു യാവേ. ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികളുണ്ട്. അങ്ങനെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരു തീർത്ഥാടന സങ്കീർത്തനമാണ്. ഇപ്പം യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സിയോൻ ഉദ്ദേശിക്കുന്ന യെരുശലേമാണ്. യെരുശലേമിലേക്ക് പോവുകയാണ്. ദൈവാലയത്തിൽ 3 പ്രാവശ്യം പോകണമല്ലോ. ഒന്ന് അല്ലേ, 3 പ്രധാനപ്പെട്ട ദിവസങ്ങളുണ്ട്. ആ സമയത്തേക്ക് പോകണം. അതിലത്തെ 1-ലേക്ക് പോവുകയാണ്. അപ്പം അതൊക്കെ ഇപ്പം അത്ര കേട്ടാൽ മതി. അപ്പം ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികളുണ്ടെന്ന് പറഞ്ഞാൽ അടുത്ത വാക്യം കൂടെ ചേർക്കുമ്പോഴേ ഇത് മനസ്സിലാകത്തുള്ളൂ. കണ്ണുനീർ ബാക്ക എന്ന് പറയുന്ന താഴ്വര, അതിനാണ് കണ്ണുനീർ എന്നാണ് അതിൻ്റെ പേര്. ഓക്കെ, വീപ്പിംഗ് വാലി എന്നാണ് അതിൻ്റെ പേര്. അതുകൊണ്ടാണ് വാലി ഓഫ് ബാക്ക എന്നാണ് ഇംഗ്ലീഷ് കൊടുത്തിരിക്കുന്നത്. കണ്ണുനീർ താഴ്വരയിൽ കിടക്കുമ്പോൾ അവർ അതിനെ ജലാശയമാക്കി തീർക്കുന്നു. മുൻമഴയാൽ അത് അനുഗ്രഹപൂർവ്വമായി തീരുന്നു. അങ്ങനെ പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ബലം നിന്നിലുള്ളവർ വേറെ ഏതിലല്ല. മേരി കോവൂർ എന്നുള്ളൊരു അമ്മച്ചി ഉണ്ടായിരുന്നു, സഹോദരിമാരിൽ വളരെ ശക്തമായ കേരളത്തിൽ ഉപയോഗിക്കപ്പെട്ട ഒരു കർത്താവിൽ പ്രയോജനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു മേരി കോവൂർ അമ്മച്ചി. അമ്മച്ചി ഇടയ്ക്കിടയ്ക്ക് ഓരോരോ ഉപമകൾ ഇങ്ങനെ പറയും. ഞാനൊക്കെ എൻ്റെ ആരംഭത്തിൽ അവരുടെയൊക്കെ മെസ്സേജുകൾ കേൾക്കുവാൻ. അപ്പം അവർ പറയുമ്പോൾ പറയും, ഈ കോഴി വിരിഞ്ഞിറങ്ങുകയാണ്. അപ്പം തള്ളക്കോഴിയും വിരിഞ്ഞ കുഞ്ഞുങ്ങളും ഇങ്ങനെ കോഴി ഇങ്ങനെ ചിക്കിൻ ചെതറി കൊടുക്കുന്നു. കൊച്ചുങ്ങളത് കഴിക്കുന്നു. എന്നിട്ട് കുറച്ച് അമ്മച്ചിരം മുന്നിലാണ്, കൊച്ചുങ്ങൾ പിറകിൽ അന്ന് ഓടി അമ്മയുടെ അടുത്ത് പോകുന്നു. അങ്ങനെ ഒരു നല്ല രസമാണ് അങ്ങനെയൊക്കെ കാണാൻ. ബാംഗ്ലൂരൊന്നും അന്ന് കോഴികളില്ലാതെ ഇതൊക്കെ കാണിക്കാൻ വേണ്ടി എൻ്റെ നാട്ടിൽ കൊടുന്ന് പിള്ളേരെ കഴിഞ്ഞ് അതൊക്കെ കാണിച്ച് പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു, എങ്ങനെയാണ് തള്ളക്കോഴി കൊച്ചുങ്ങളെ സൂക്ഷിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അമ്മച്ചി, അല്ല മേരിക്കോരമ്മച്ചിയുടെ വിവരണമായി ഞാൻ പറയുന്നത്, കൂർത്ത നഖങ്ങളും കൂർത്ത ചുണ്ടുമായിട്ട് പരുന്ത് പുള്ളിക്കകത്തേ വർണ്ണിക്കുകയാണ്, ഇങ്ങനെ വരികയാണ്. അപ്പോഴാണ് പൂവൻകോഴി സേറം മുഴക്കുന്നു. അല്ലേ, നിങ്ങൾ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാം, പൂവൻകോഴി ഒരു സേറം മുഴക്കുന്നു. പെട്ടെന്ന് ചെനയ്ക്ക് തിന്നുകൊണ്ടിരിക്കുന്ന കോഴികൾ പെട്ടെന്നൊന്ന് അലർട്ടാകുന്നു. പിന്നെ അടുത്ത സെക്കൻഡിൽ ഓർഡറാണ്, എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അഭയസ്ഥാനത്തേക്ക് പോവുകയാണ്. ചിലവർ തൊഴുത്തിൻ്റെ അറ്റത്തും, ചില കോഴിക്കോടിലല്ല കയറുന്നത്, മാവിൻ്റെ കൊമ്പിലും അവിടെയും ഇവിടെയൊക്കെ
കാണാതിരിക്കാൻ കോഴികളെല്ലാം മറയുന്നു. അങ്ങനെ കഴുകം വരികയാണ് അല്ലെങ്കിൽ പരുന്ത് വരികയാണ്. പക്ഷേ കൊച്ചുങ്ങൾ എന്ത് ചെയ്യും? അപ്പോഴാണ് തള്ളക്കോഴി മെല്ലെ ചിറക് വിരിച്ചിട്ട് കൊച്ചുങ്ങളെല്ലാം അടിച്ചടിച്ചടിച്ചടിച്ച് താഴേക്കാക്കി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും അറിയാത്ത പോലെ തള്ളക്കോഴി ഇരിക്കും. കൊച്ചുങ്ങളകത്തുണ്ട്, ഒരു മനുഷ്യൻ അറിയുന്നില്ല. വട്ടമിട്ട് പറക്കുന്ന പരുന്ത് കൊച്ചുങ്ങളെ ഒന്നും കാണുന്നില്ല. കൊച്ചുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ കൊച്ചുങ്ങളെ കൊണ്ടുപോകും, പക്ഷേ കൊച്ചുങ്ങളെ കാണുന്നില്ല. അത് നോക്കുമ്പോൾ ഈ തള്ളക്കോഴിയെ മാത്രമല്ലേ കാണത്തുള്ളൂ. അത് കൊച്ചിനെ വേണ്ടിയാണ് വന്നത്, പക്ഷേ കൊച്ചിനെ കിട്ടിയില്ല. അപ്പോൾ അമ്മച്ചി പറഞ്ഞു, ചിലവർ റബ്ബറിലും, അന്ന് റബ്ബറിന് പിന്നെ വില കുതിച്ച് കയറുകയാണേ, ചിലവർ റബ്ബറിൽ ആശ്രയിച്ചു, ചിലർ ഏലത്തിൽ ആശ്രയിച്ചു, ചിലതിൽ തേങ്ങയിൽ ആശ്രയിച്ചു, ചിലവർ ഓരോന്നിൽ ആശ്രയിച്ചു. അന്ന് കോട്ടയംകാരും വയനാടുകാരും ഒന്നും പിടിച്ചാൽ കിട്ടത്തില്ലായിരുന്നു. അങ്ങനെ കോട്ടയത്ത് റബ്ബറും വയനാട് കുരുമുളകും അങ്ങനെ തിളച്ചു നിൽക്കുകയാണ്. അപ്പം അങ്ങനെ പണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുരുമുളകിൽ ആശ്രയിച്ചപ്പോൾ അടുത്ത വർഷം കുരുമുളകിൻ്റെ വില തമ്പുരാൻ ചവിട്ടി താഴ്ത്തി. അപ്പോൾ കുരുമുളക് കൃഷി ചെയ്തവരെല്ലാം പലരും ദൈവത്തെ അറിഞ്ഞു. കോട്ടയംകാർ മുഴുവനും റബ്ബറിൻ്റെ പിറകിലായിരുന്നു. റബ്ബറിനെ താഴ്ത്തിയപ്പോൾ അന്വേഷിക്കാത്തവനെല്ലാം ദൈവത്തെ അന്വേഷിക്കാൻ തുടങ്ങി. തേങ്ങയുടെ വില തറവിലയായി, താങ്ങുവലിയും തറവിലയൊക്കെ ആയി, ഏലത്തിന് പുഴുക്കേടായി, ലക്ഷങ്ങളും കോടികളും ആൾക്കാർക്ക് നഷ്ടപ്പെടാൻ തുടങ്ങി. അവർ ആ പ്രതീക്ഷകൾ മുഴുവൻ അങ്ങ് വാങ്ങി. അപ്പോൾ പുള്ളിക്കാർത്തി പറയുകയാണ്, തൊഴുത്തിൻ്റെ അട്ടത്തുള്ളതും മരത്തിൻ്റെ കൊമ്പിലും ജില്ലയിലൊക്കെ ഒതുങ്ങിയിരുന്നതും ആശ്രയിച്ചതും ഒക്കെ അതിനെയൊക്കെ കൊണ്ടുപോയി, കൊണ്ടുപോകാൻ കഴിയാത്തത് പൊന്നിൽ ചിറകൂ നീനക്കുമീതേ കർത്തൻ വീരിച്ചതു കാണുന്നില്ലേ. കേട്ടുണ്ട് പാട്ടുണ്ട്. എന്താ തുടങ്ങുന്നത്? യാത്രക്കാരാ നിൻ കാലടികളെങ്ങോട്ട്, ജീവിത യാത്രക്കാരായിട്ട് നോക്കി, നാശത്തിൻ പാതയോ ലോകത്ത് ലക്ഷ്യം നിൻ മുമ്പിലെന്ത്, ബലം നിന്നിലുള്ളവർ ഭാഗ്യവന്മാർ. അത് ശരിയാണ്. ഏ, നീ ഏതിലാണ് ആശ്രയിക്കുന്നത്? ജീവിത യാത്രക്കാരാ കാലടികൾ എങ്ങോട്ട് നാശത്തിൻ പാതയോ ജീവന്റെ മാർഗമോ ലക്ഷ്യം നിൻ മുമ്പിലെന്ത്, നാശത്തിൻ പാതയോ ജീവിത യാത്രക്കാരാ കാലടികളെങ്ങോട്ട്. യാത്രയിലേക്ക് പോകും, യാത്ര പോവുകയാണ്. നിന്റെ ആലയത്തിൽ വസിക്കുന്നവർ ഭാഗ്യന്മാർ, അവർ നിന്നെ നിത്യം സ്തുതിച്ചുകൊണ്ടിരിക്കും. ബല നിന്നിലുള്ളവർ മനുഷ്യൻ ഭാഗ്യവാൻ, ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികളുണ്ട്. അപ്പോ വഴി തടഞ്ഞു കിടക്കുകയാണ്, അങ്ങനെ ബാക്കിയെത്തി. അപ്പം ഇനിയിപ്പോൾ യാത്രയിൽ വഴികളെല്ലാം അടഞ്ഞിരിക്കുകയാണ്. പക്ഷേ ലക്ഷ്യം യഥാസ്ഥാനത്ത് എത്തുക, യെരുശലേമിൽ എത്തുക, ആലയത്തിലേക്ക് പോവുകയാണ്. അവിടുത്തെ ആലയത്തിലെ ആ പ്രസൻസാണ് എൻ്റെ അകത്ത് മുഴുവനും വാഞ്ച. ഇത് ഓർത്തോണ്ടാണ് ഞാൻ നടക്കുന്നത്. അപ്പോൾ അവിടേക്ക് എത്താനുള്ള എൻ്റെ കൊതിയുടെ ഇടയിൽ എൻ്റെ വഴിയിൽ ഡ്രൈനസ് വന്നിരിക്കുകയാണ്, ബ്ലോക്കുകൾ വന്നിരിക്കുകയാണ്, കണ്ണുനീർ താഴ്വരെ എത്തിയിരിക്കുകയാണ്. പക്ഷേ ഞാൻ പിറകോട്ടില്ല, ഞാൻ മുന്നോട്ട് തന്നെയാണ്. അപ്പം ഇവിടെ കണ്ണുനീർ താഴ്വരയിലൂടെ കടക്കണം. പക്ഷെ ഞാൻ കണ്ണുനീർ താഴ്വരയിലൂടെ കടക്കുമ്പോൾ അവൻ അതിനെ
ജലാശയമാക്കി തീർക്കും. കാരണം വരണ്ട സ്ഥലത്ത് മുൻമഴയാൽ അതിനെ അനുഗ്രഹപൂർണമാക്കുന്നു. എൻ്റെ ഈ വിഷമസന്ധിയിലൂടെ, എൻ്റെ ഈ പ്രയാസത്തിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ ഞാൻ മടിച്ചു നിന്നാൽ ഒന്നും സംഭവിക്കത്തില്ല. പക്ഷേ എന്ത് കണ്ണുനീരായാലും ഞാൻ മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ ദൈവം എന്നെ അതിനെ ജലാശയമാക്കി, മുൻമഴയാൽ എന്നെ അത് അനുഗ്രഹപൂർണമാക്കി മാറ്റുക. കൈകളടിച്ച് ദൈവത്തെ സ്തുതിച്ചേ. പിറകോട്ട് പോകുന്നവനാണ് പ്രശ്നം, പക്ഷേ എന്ത് തടസ്സം വന്നാലും ആ പ്രസൻസിനെ കുറിച്ചുള്ള ആർത്തി എൻ്റെ അകത്തുള്ളത് കൊണ്ട് ഞാൻ ഇനി പിറകോട്ടല്ല, ഞാൻ ആ കണ്ണുനീ താഴ്വരയിലൂടെ മുന്നോട്ട് തന്നെ പോകുകയാ. കണ്ണുനീര് താഴ്വറയിൽ ഒന്നും അറിയത്തില്ലേ, കൈവിടില്ലെന്നെ കണ്ണുനീരെല്ലാം തുടയ്ക്കുമെങ്കിലും. അത്ര അത്ര പാടിയാണ് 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 ആ പ്രസൻസ്. ഇന്ന് ഈ പ്രസൻസ് പ്രതീക്ഷിച്ചുകൊണ്ട് ആർത്തിയോടെ വന്ന നിങ്ങൾക്ക് മഴ ഒരു തടസ്സമായിരുന്നു. പക്ഷേ ആ അവസ്ഥയെ നിങ്ങൾ കടന്നു വന്നു. ചിലർക്ക് ബസ് കിട്ടിയില്ല, ചിലർക്ക് ഓട്ടോ കിട്ടിയില്ല, പലരും പല എക്സ്ക്യൂസുകളും പറഞ്ഞു. ഈ മഴയത്ത് എന്തിനാണ് പോകുന്നത് എന്ന് വരെ ചോദിച്ചു. പക്ഷേ പ്രസൻസിൻ്റെ ക്രേവിനെസ് കൊണ്ട് ഇതൊന്നും നിങ്ങളെ മുടക്കിയില്ല, നിങ്ങൾ അതിലൂടെ മുന്നോട്ട് വന്നു. അത് തന്നെ ഇവിടെ പറഞ്ഞത്, പ്രസൻസിനെ കുറിച്ചുള്ള ഓർമ്മ വരുമ്പോൾ എനിക്കത് മറക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് ആമേൻ, എൻ്റെ കണ്ണുനീരിനെ ആമേൻ ജലാശയമാക്കിയവൻ തീർക്കുകയാണ്. കൈകളടിച്ച് ദൈവത്തെ സ്തുതിച്ച്, മുൻമഴയാൽ അതിനെ അനുഗ്രഹമാക്കി തീർക്കുന്നു. പക്ഷേ ആ അനുഗ്രഹം ഏഴാം വാക്യം പറഞ്ഞു, അവർ മേൽക്കുമേൽ ബലം പ്രാപിക്കുന്നു. ഇന്ന് വരാത്തവർക്കല്ല, വന്നവർ. ഇന്ന് കേൾക്കാത്തവരല്ല, ഇപ്പൊ കേൾക്കുന്നവർ. ഹല്ലേലൂയ, ഹല്ലേലൂയ. വചനം കേട്ടു തൃപ്തിയായെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കട്ടെ. കാരണം നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ വളരെ ലളിതമായിട്ടാണ് വലിയ സബ്ജക്റ്റുകൾ വരെ ഞാൻ പൊടിച്ച് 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 തരുന്നത്. ഡയല്യൂട്ട് ചെയ്തിട്ടാണ് തരുന്നത്, പക്ഷെ മിക്സ് ചെയ്തിട്ടല്ല. മനസ്സിലായി? രണ്ടിൻ്റെയും വ്യത്യാസമുണ്ടല്ലോ. നിങ്ങൾക്ക് കട്ടിയാണെങ്കിൽ അത് ഇറക്കാനുള്ള ലെവലിൽ ഞാൻ തരുന്നുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ നിന്നും ഇട്ടിട്ട് ഞാൻ തരുന്നില്ല. പൂർണ്ണമായിട്ട് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നാണ്. ഏതായാലും കൂടുതൽ ഇതുപോലുള്ള മെസ്സേജുകളുമായിട്ട് വീണ്ടും ഞാൻ വരാം. സർവശക്തനായ ദൈവം തൻ്റെ ചിറകിൻ്റെ കീഴിൽ നിങ്ങളെ മറക്കട്ടെ. താങ്ക് യു.